നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ബക്കറ്റ് ചിക്കനാണ്. അപ്പോൾ ബക്കറ്റ് ചിക്കൻ നമുക്ക് വളരെ പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്. അതായത് നമ്മളിവിടെ ന്യൂസ് പേപ്പർ ഉപയോഗിച്ചിട്ടാണ് ഇതിന് വേണ്ടിയിട്ടുള്ള തീയൊക്കെ കത്തിക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ചിക്കനുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് മസാല ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചു. അതിലേക്ക് ഒരു 10-12 ചെറിയുള്ളി ചേർത്തു. പിന്നെ 1-2 വലിയ വെളുത്തുള്ളി ഫുള്ളായിട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പിൻ്റെ തണ്ട് ഒരു 2 എണ്ണം ചേർത്തു. ഇഞ്ചിയുടെ കഷ്ണം ചെറിയ 2 കഷ്ണം ചേർത്തു. വലിയ ജീരകം ഒരു ടീസ്പൂൺ. പിന്നെ പുതിനയുടെ ഇല കുറച്ച് ചേർക്കുക. കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളാണ് ഇടുന്നത്. അപ്പം ഫസ്റ്റ് മല്ലിപ്പൊടി ഇട്ടിരിക്കുകയാണ് ഒരു ടേബിൾ സ്പൂൺ. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ 3 സ്പൂൺ ഇട്ടു. കുറച്ച് കുരുമുളകും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ എരിവിന് ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചേർക്കാവുന്നതാണ്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1.5 സ്പൂണോളം എടുത്തിരിക്കുകയാണ്. പിന്നെ ഉപ്പ് നമ്മൾ നോക്കിയിട്ട് പാകത്തിന് ചേർക്കുക. ഞാൻ പോയി ഇവിടെ ഒരു 2 സ്പൂണിൻ്റെ അടുത്ത് ചേർത്തിരിക്കുകയാണ്. ഇനി ഇത് പുളിക്ക് വേണ്ടിയിട്ട് നമുക്ക് തൈര് ചേർക്കാം. ഞാൻ 2 സ്പൂൺ തൈര് ചേർത്തു. പിന്നെ കുറച്ച് ചെറുനാരങ്ങയും ചേർത്തിരിക്കുകയാണ്. ഒരു വലിയ ചെറുനാരങ്ങ 2 സ്പൂണോളം ഉണ്ട് ചേർക്കുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ചേർക്കുന്നത് നല്ല ടേസ്റ്റ് കിട്ടും. കാരണം നമ്മളിതിൽ തീരെ ഓയിൽ ആഡ് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്തിരിക്കുകയാണ്. അത് 3 സ്പൂണോളം ചേർക്കും. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ച് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്ത് മസാല റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ചിക്കനിൽ ഇത് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ നന്നായിട്ട് ഫുള്ള് കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് ചിക്കൻ മസാല പരട്ടി കഴിഞ്ഞു. ഇനി കാശ്മീരി ക്രഷ് ചെയ്തിരിക്കുന്നത് കുറച്ച് ഞാൻ ഇതിൻ്റെ മേലെ വിതറി കൊടുക്കുകയാണ്. നമുക്കത് ഫ്രീസ് ചെയ്യാൻ നോക്കാം. ഒരു 2 hours ഫ്രീസ് ചെയ്താൽ മതി. ഇപ്പോൾ ഫസ്റ്റ് പാർട്ട് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി അടുത്തത് ഇത് വേവിച്ചെടുക്കുക എന്നുള്ളതാണ് ഇനി അടുത്ത ടാസ്ക്. അപ്പോൾ നമുക്കിനി അത് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഒരു മരത്തിൻ്റെ കഷ്ണം നിലത്ത് ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ്. നമ്മൾ ചിക്കനെ അതിൻ്റെ മേലെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് സെറ്റ് ചെയ്യാണ് ഇവിടെ. ഇനി ആ മരക്കഷ്ണത്തിൻ്റെ മേലെ കൂടെ 2 വാഴയില താഴോട്ട് ഇറക്കി വെക്കുകയാണ്. അതായത് ആ സ്റ്റിക്കിൻ്റെ മേലെ നമുക്ക് നമ്മളെ ചിക്കനെ ഇറക്കി വെക്കാം. ചിക്കൻ ഇറക്കി വെച്ചു. ഇനി അതിൻ്റെ കാല് 2 കെട്ടി വെച്ച് നമ്മളെ ബക്കറ്റ്, അതായത് ഞങ്ങളിവിടെ ടിന്നാണ് യൂസ് ചെയ്തിരിക്കുന്നത്, ആ ടിന്ന് വെച്ച് വെച്ചിരിക്കുകയാണ്. അതിന് മേലെ എന്തെങ്കിലും ഒരു വെയിറ്റ് വെക്കുന്നത് നല്ലതാണ്, നല്ല ടൈറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇനി ആ ടിന്നിനെ റൗണ്ട് ചെയ്ത് നമുക്കൊരു നെറ്റ് അവിടെ ഫിക്സ് ചെയ്യാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ന്യൂസ് പേപ്പർ വെച്ചിട്ടാണ് ചിക്കനെ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ന്യൂസ് പേപ്പേഴ്സ് റൗണ്ടാക്കിയിട്ട് റൗണ്ടിൽ ചുരുട്ടിയിട്ട് നമ്മളതിൽ ഫുള്ള് നടക്കാം. എന്നിട്ട് അത് കത്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു 2-3 റൗണ്ട് ചെയ്യേണ്ടി വരും. അപ്പോഴേക്കും ചിക്കന് ഫുള്ളായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കതിന് തീ കൊടുക്കാം. ഫുൾ കത്തി ആ ചിക്കൻ വേവുന്നത് കാണാം.
തുറന്ന് നോക്കാം. ചിക്കൻ അടിപൊളിയായി